നമസ്കാരം, ഞാൻ ഫാത്തിമ കെ പി, 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇഗ്നൈറ്റ് ആൽഫ 2 അംഗവും കൂടിയാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതകൾ ചൂണ്ടിക്കാണിക്കുവാനാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. ഇന്ന് കണ്ണ് സംരക്ഷണത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് ലോക കാഴ്ചാ ദിനമാണ്. കാഴ്ചയിലെ പ്രത്യാശ വിഷയവുമായാണ് ഇത്തവണ കാഴ്ചാ ദിനം ആചരിക്കുന്നത്. കണ്ണിനുണ്ടാകുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ചും അവ തടയാൻ ആവശ്യമായ മാർഗങ്ങളെക്കുറിച്ചും ബോധവൽക്കരണം നടത്തുകയാണ് പ്രധാന ലക്ഷ്യം. ഇന്ന് ഈ ദിവസത്തിൽ കുട്ടികളിലുണ്ടാകുന്ന അണുബാധ, വിറ്റാമിൻ എയുടെ അഭാവം, പോഷകാഹാരക്കുറവ്, മറ്റ് കാഴ്ച വൈകല്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന കാഴ്ചക്കുറവ്, ജന്മനാ ഉണ്ടാകുന്ന തിമിരം തുടങ്ങി കാഴ്ചയെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും ബോധവൽക്കരണം നടത്തുന്നതാണ്. അന്ധതയെ പ്രതിരോധിക്കാൻ പാലിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇലക്കറികളും മഞ്ഞയും ചുവപ്പും നിറമുള്ളതുമായ പഴങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കാഴ്ചയെ ദോഷമായി ബാധിക്കുന്നതിനാൽ പുകവലി ഒഴിവാക്കുക. അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് കണ്ണുകളെ സംരക്ഷിക്കാൻ സൺഗ്ലാസ് ധരിക്കുക. അപായ സാധ്യതയുള്ള ജോലികൾ ചെയ്യുമ്പോൾ സുരക്ഷാ ഗ്ലാസ് ഉപയോഗിക്കുക. കമ്പ്യൂട്ടർ ഉപയോഗിക്കുമ്പോൾ ഓരോ 20 മിനിറ്റിന് ശേഷം 20 സെക്കൻഡ് നേരം അകലേക്ക് നോക്കി ആയാസം കുറയ്ക്കുക. കണ്ണുകൾ തൊടുമ്പോഴും തിരുമുമ്പോഴും കൈകൾ ശരിയായി കഴുകിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. സ്ഥിരമായി കാഴ്ചാ പരിശോധന നടത്തുക. കണ്ണ് രോഗങ്ങൾക്ക് അങ്ങാടി മരുന്നുകൾ ഉപയോഗിക്കാതിരിക്കുക. സ്ഥിരമായ വ്യായാമം ശരീരത്തിൻ്റെ മാത്രമല്ല കണ്ണുകളുടെ ആരോഗ്യത്തിനും അത്യാവശ്യമാണ്. അന്ധതയുമായി ബന്ധപ്പെട്ട് കുട്ടികളിലും ചെറുപ്പക്കാരിലും ഉണ്ടാകുന്ന 75 മുതൽ 80% വരെ പ്രശ്നങ്ങൾ ഒഴിവാക്കാമെന്നാണ് നേത്രരോഗ വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അതിൻ്റെ മുൻപായി ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇന്ന് 87ാം ഇന്ത്യൻ വ്യോമസേനാ ദിന വാർഷികമാണ്. ഇന്ത്യൻ വ്യോമസേന സായുധ സേനയുടെ വ്യോമസേനയാണ്. ഇന്ത്യൻ എയർ സ്പേസിന്റെ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. ലോകത്തിലെ 4ാമത്തെ വലിയ വ്യോമസേനയാണ് ഇന്ത്യൻ വ്യോമസേന. 1932 ഒക്ടോബർ 8 ബ്രിട്ടീഷുകാർ തങ്ങളുടെ കോളനി വത്കൃത ഉപഭൂഖണ്ഡത്തിൽ ഇത് സ്ഥാപിച്ചത്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇത് റോയൽ ഇന്ത്യൻ വ്യോമസേന എന്നറിയപ്പെട്ടിരുന്നു. 1950 ഒരു സമ്പൂർണ്ണ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചു. 1975 രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഒരു പ്രധാന പങ്കുവഹിച്ചു. സ്വാതന്ത്ര്യാനന്തരം 1950 ഒരു സമ്പൂർണ്ണ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചു. റോയൽ എന്ന വാക്ക് അതിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേന എന്നാക്കി മാറ്റി. 1947 സ്വാതന്ത്ര്യത്തിനു ശേഷം അത് ഇന്ത്യയുടെ നിയന്ത്രണത്തിലായി. സ്വാതന്ത്ര്യലബ്ധിക്കു ശേഷം ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനുമായും 4 ചൈനയുമായും പ്രവേശിച്ചു. ഇന്ത്യൻ വ്യോമസേനയിൽ 170,000 സൈനികരുണ്ട്. 1600 വ്യത്യസ്ത തരം വിമാനങ്ങളുണ്ട്. വ്യോമസേനയുടെ കമാൻഡർ ഇൻ ചീഫ് ആണ് ഇന്ത്യയുടെ പ്രസിഡന്റ്. എല്ലാ സൈനികരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ ഞാൻ അറിയിച്ചു കൊള്ളുന്നു. നാടിനെ സംരക്ഷിക്കാൻ സൈനികരുണ്ട്, എന്നാൽ കണ്ണിനെ സംരക്ഷിക്കാൻ നാം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നാം നാടിനെയും നമ്മയും ഒരുപോലെ സംരക്ഷിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ജീവിക്കാൻ കഴിയട്ടെ. നന്ദി, നമസ്കാരം.